വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ശരിക്കും വിഷുവായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിലെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം സംഭവിച്ചു. അപ്പം ഞാൻ ഓർത്ത് ഇനി ഈ വീഡിയോ എടുക്കാൻ ലേറ്റ് ആവണ്ട, എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാം. സോ ആ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തായിട്ട് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫംഗ്ഷനായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ പടക്കങ്ങൾ ഇങ്ങനെ പൊട്ടിച്ച് അവരാഘോഷിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ നോക്കുന്ന സമയത്ത് ലാവി ഭയങ്കരമായിട്ട് പേടിച്ച് വരച്ചിരിക്കുകയായിരുന്നു. ലാവിയുടെ ആ നോട്ടി ഫേസൊക്കെ മാറിയിട്ട് ഒരു പാവം പോലെ പേടിച്ചു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ലാവിനെ ഒന്ന് ഓക്കെ ആക്കി എടുക്കാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മുടെ ലാവിക്കുട്ടീനെ കണ്ടോ, ലാവിക്കുട്ടി ഇപ്പം നല്ല പേടിച്ച് വരച്ചിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ചെണ്ടമേളവും അതേപോലെ പടക്കം പൊട്ടിക്കലും അങ്ങനത്തെ സൗണ്ടൊക്കെ ആയിരുന്നു. പേടി മാറിയോ? അയ്യോടാ പാവം. ലാവിയുടെ മാത്രം പ്രശ്നമല്ല, ഭൂരിഭാഗമുള്ള എല്ലാ ആനിമൽസിൻ്റെയും ഒരു പ്രശ്നമാണ്. അവർക്ക് ഈ സൗണ്ട് എന്ന് പറയുന്നത് കുറച്ച് പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഇടിയുടെ സൗണ്ടാവട്ടെ, പടക്കങ്ങളുടെ സൗണ്ടാവട്ടെ, മിന്നലാവട്ടെ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഡോഗ്സിനെയും കാറ്റ്സിനെയും ഒക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ സൗണ്ടുകളൊക്കെ കേൾക്കുമ്പം തന്നെ അവർ കുറച്ച് ടെൻഷനാവും, കുറച്ച് സ്ട്രെസ്ഡ് ആവും. അപ്പോൾ എന്തുകൊണ്ടാണ് സൗണ്ടുകൾ കേൾക്കുമ്പം ഇവർക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്? അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പെറ്റ്സിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്? ഈ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സോ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ പെറ്റ്സ് ഇങ്ങനത്തെ സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് പേടിച്ചു പോകുന്നത്. അതിനുള്ള ഒരു റീസൺ, നമ്മുടെ ഡോഗ്സ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ആനിമലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ അവരെന്തായാലും ടെൻഷൻ അടിക്കും, അവർക്ക് എന്തായാലും പേടി വരും. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്, നമ്മൾ ഹ്യൂമൻസിൻ്റെ ഹിയറിംഗ് കപ്പാസിറ്റീനേക്കാളും 7 മടങ്ങ് കൂടുതലാണ് ഡോഗ്സിൻ്റെ ഹിയറിംഗ് കപ്പാസിറ്റി. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു ഉത്സവ പറമ്പിൽ പോകുമ്പം അവിടെ ഇങ്ങനെ പടക്കം പട്ടപ്പട്ട പട്ടപ്പടയെന്ന് പറഞ്ഞ് പൊട്ടിക്കുമ്പം നമുക്ക് ചെവിക്ക് നല്ല രീതിയിൽ അത് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്, വല്ലാത്തൊരു ഇറിറ്റേഷൻ നമുക്കത് ഫീൽ ചെയ്യും. സോ ആ സെയിം സൗണ്ട് നമ്മൾ കേൾക്കുന്നതിനേക്കാളും 7 മടങ്ങ് കൂടുതലായിട്ടാണ് ഡോഗ്സ് കേൾക്കുക. അപ്പം എന്തായാലും അവർ പേടിക്കാണ്ടിരിക്കില്ല, എന്തായാലും അവർക്ക് ടെൻഷൻ വരാണ്ടിരിക്കില്ല. സോ അവർ സ്ട്രെസ്ഡ് ആവും. മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്, അവർ നിൽക്കുന്നതൊരു നോർമലായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിലായിരിക്കും. അപ്പോൾ ഈ പടക്കത്തിൻ്റെ സൗണ്ട് വരുന്നതും ഇടിയുടെ സൗണ്ട് ഉണ്ടാവുന്നതും മിന്നൽ വരുന്നതും ഒക്കെ സഡൻ ആയിട്ട് വരുന്ന ചേഞ്ചസാണ്. അപ്പോൾ പെട്ടെന്ന് അവർ നിൽക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനത്തെ സൗണ്ടോട് കൂടിയിട്ടുള്ള ചേഞ്ചസ് വരുമ്പം അവരെന്തായാലും ടെൻഷനാകും. പിന്നെ അവർക്ക് കൺഫ്യൂഷനാവും, അവർ ഒറ്റയ്ക്കാണോ, അവർ ഇവിടെ സേഫാണോ, അവരുടെ കൂടെ എൻ്റെ ഓണർ ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ അവർക്ക് വരും. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി എന്താവും, സ്ട്രെസ്ഡ് ആവും. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനത്തെ സൗണ്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ പെറ്റ്സ് പേടിക്കാനായിട്ടുള്ള കാരണങ്ങൾ. ഒരു കാര്യം എടുത്തു പറയണം, ഇതൊന്നും എല്ലാ ആനിമൽസിനും ഉള്ള ഒരു സംഭവമല്ല. ഇപ്പോൾ ഡോഗ്സിൻ്റെ കേസിൽ തന്നെ എല്ലാ ഡോഗ്സിനും ഇങ്ങനത്തെ സൗണ്ടുകൾ കേൾക്കുമ്പോൾ അവർക്ക് പേടിയാവണമെന്നില്ല. ഇപ്പോൾ ലിയോ ലാവിയുടെ കേസ് ഞാൻ പറയുകയാണെങ്കിൽ ലാവിക്കാണ് ഇങ്ങനത്തെ സൗണ്ടുകൾ കേൾക്കുമ്പോൾ ഒക്കെ പേടി വരുന്നത്. ലാവിക്ക് ഒരു മഴ പെയ്താൽ തന്നെ ലാവിക്ക് പേടിയാണ്. പക്ഷേ ലിയോൻ്റെ കാര്യം അങ്ങനെയല്ല, ലിയോനിനി ഇടിവെട്ടിയാലും പടക്കം പൊട്ടിച്ചാലും ഒന്നും ഒരു കുഴപ്പമില്ല, അവൻ സുഖമായിട്ട് അവൻ ഹാപ്പി ആയിട്ട് തന്നെ നിന്നോളും. സോ ഇങ്ങനെ അവരെ പേടിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ അവർക്ക് വരുമ്പം അവർ എന്തൊക്കെ സിംറ്റംസ് ആണ് കാണിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ നിങ്ങളുടെ ഡോഗ്സോ നിങ്ങളുടെ കാറ്റ്സോ ഒക്കെ കാണിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് ടെൻഷനുണ്ട്, അവർക്ക് പേടിയാവുന്നുണ്ട്, അവർ മെൻ്റലി ഡൗൺ ആണ് എന്നൊക്കെ ഉള്ളത്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്, അവർ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കും, നോൺ സ്റ്റോപ്പ് ആയിട്ട് അവർ കുറച്ചുകൊണ്ടിരിക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ വിളിക്കുകയാണ്, ഞാൻ സേഫ് അല്ല, നിങ്ങൾ വേഗം വരണം എൻ്റെ അടുത്തേക്ക് എന്നുള്ള ഒരു വാർണിംഗ് നമുക്ക് തരുന്നതാണ് ആ സൗണ്ട്. ഇങ്ങനത്തെ സൗണ്ടുകളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവർ ഭക്ഷണം കഴിക്കില്ല.
പിന്നെ നമ്മൾ ആരും അവരുടെ അടുത്തേക്ക് പോവാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചില ഡോഗ്സിനും ചില കാറ്റ്സിനും ഒക്കെ തന്നെ അവരുടെ വായിൽ നിന്ന് ഇങ്ങനെ പദ പദ പോലെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ പറയുന്നത് അവർക്ക് നല്ല ഷിവറിങ് ഉണ്ടാവും, വിറച്ചിരിക്കുകയായിരിക്കും. അവരുടെ ഫേസ് ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഇപ്പം നമ്മുടെ ഡോഗ്സിൻ്റെയും കാറ്റ്സിൻ്റെയും ഒക്കെ മുഖം നമ്മൾ ഡെയിലി കാണുന്നവരാണ്. അപ്പോൾ അവരുടെ മുഖം ഒന്ന് മാറുമ്പോൾ എന്തായാലും നമുക്കത് മനസ്സിലാവുമല്ലോ, പേടിച്ചിരിക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും. ഇത്രയും സിംറ്റംസ് ആണ് അവർ കാണിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഏതെങ്കിലുമൊക്കെ സിംറ്റം നിങ്ങളുടെ ഡോഗ് ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ ടെൻഷനിലാണ് എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന കാര്യം ഒരു സിംറ്റം ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല, എന്നാലും ഇങ്ങനത്തെ സൗണ്ടുകളുടെ പ്രഷർ കാരണം നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ എസ്കേപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതായത് ഇങ്ങനത്തെ ഫെസ്റ്റിവൽ സീസൺ ഒക്കെ വരുന്ന സമയത്ത് വീട്ടിൽ ആരും ഇല്ല, നമ്മളൊക്കെ പുറത്തു പോയ ഒരു സമയമാണ്. ആ സമയത്ത് നമ്മുടെ പെറ്റ്സ് ചിലപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ ഒറ്റയ്ക്ക് ആയിരിക്കാം. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ ആ ഒരു സ്ഥലത്തുള്ളേ ഒന്ന് മാറി അവരുടെ സേഫ്റ്റി നോക്കി അവർ വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ ഒരു ടോപ്പിക്ക് അത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കാത്തത് കൊണ്ടാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റാത്തത്. നിങ്ങൾ ഇനി ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, ഇങ്ങനത്തെ ഫെസ്റ്റിവൽ സീസണിൽ വളർത്തു മൃഗങ്ങളെ കാണാതായി പോകുന്നത് കുറച്ച് കൂടുതലാണ്, ദീപാവലി സമയത്തും വിഷുവിൻ്റെ സമയത്തും ഒക്കെ. അപ്പം അതിനുള്ള റീസൺ എന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സോ നമ്മുടെ കഥാനായിക ലാൻഡ് ചെയ്തിട്ടുണ്ട്, എവിടേക്കോ പോയി തെണ്ടി തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേ? ഇന്നലെ ഈ വികൃതി ഒന്നും കണ്ടില്ലല്ലോ, ഇന്നലെ രാത്രി ഇതൊന്നും കണ്ടില്ലല്ലോ. സോ ഈ ഫെസ്റ്റിവൽസ് എന്ന് പറയുന്നത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുന്നതുകൊണ്ട് അത് സെലിബ്രേറ്റ് ചെയ്യരുതെന്നൊന്നും നമുക്ക് ആർക്കും പറയാനായിട്ട് പറ്റില്ല. പക്ഷെ നമ്മുടെ വീട്ടിലെ പെറ്റ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം നിങ്ങളിൽ ഒരാളെങ്കിലും ചിന്തിക്കുമായിരിക്കും, ഇനി വിഷു വരാൻ പോകുന്നുണ്ട്, ദീപാവലി ഇനി വരും, അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ കുറച്ചും കൂടി ഒന്ന് എൻ്റെ പെറ്റ്സിനെ കെയർഫുള്ളാക്കി വെക്കണം, അവരെ സേഫ്റ്റി ഞാൻ നോക്കണമെന്ന് നിങ്ങളിൽ ഒരാളെങ്കിലും ചിന്തിക്കുമായിരിക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ അവർ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യരുത്, നിങ്ങൾ പടക്കം പൊട്ടിക്കരുത് എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ഡിസിഷൻസ് ആണ്. സോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടെ പെറ്റ്സിനെ സേഫാക്കി വെക്കാനായിട്ട് ആസ് എ പെറ്റ് പാരൻറ്റ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മുടെ പെറ്റ്സ് ഒറ്റയ്ക്കല്ല, ഞാനും നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ തൊട്ടടുത്ത് ഇരിക്കുക. ഇരുന്ന് ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് ഇങ്ങനെ ഒന്ന് തലോടുമ്പോഴത്തേക്കും അവർക്കൊരു ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. അതായത് അവർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആള് അവരുടെ തൊട്ടടുത്തുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫ് ആണെന്നുള്ള ഒരു വിശ്വാസം അവർക്ക് കുറച്ച് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പം ആ ഒരു സിറ്റുവേഷനിന്ന് അവരെ കംപ്ലീറ്റ് ആയിട്ട് ഡൈവേർട്ട് ചെയ്യണം, അവരുടെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇപ്പം ചില ഡോഗ്സിന് ടോയ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, അപ്പം നമുക്ക് അവർക്ക് ടോയ്സ് എടുത്തു കൊടുക്കുക. അല്ലെങ്കിൽ ചില ഡോഗ്സിന് ഇങ്ങനെ തുണിയൊക്കെ കടിച്ചു പറിക്കാനായിട്ട് ഇഷ്ടമായിരിക്കും, അപ്പം നമ്മൾ ആ എന്തെങ്കിലും ഒരു പഴയ തുണിയൊക്കെ അവർക്ക് കൊടുക്കുക. പിന്നെ ചിലവർക്ക് എസ്പെഷ്യലി ലാവിനെ പോലെയുള്ള ആൾക്കാർക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഭയങ്കര ഇഷ്ടം. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഫുൾ ലാവിക്ക് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ലാവിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ലാവി ഓക്കെ ആവും. അപ്പം അങ്ങനത്തെ ഡോഗ്സ് ഉണ്ടാവും. അപ്പം അത് ചെയ്തു കൊടുക്കുക. അങ്ങനെ ഇവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ട് അവരുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ പുറത്തുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ സംഭവിക്കുന്ന കാര്യമാണ്, മഴയാണെങ്കിലും ഇടിയാണെങ്കിലും പടക്കം പൊട്ടുന്നതാണെങ്കിലും ഒക്കെ. അപ്പം നമ്മൾ ഒരിക്കലും നമ്മുടെ പെറ്റ്സിനെ വീട്ടിൻ്റെ പുറത്ത് ഒറ്റയ്ക്ക് നിർത്തിയിട്ട് വരാതെ അതിന് പകരം നമ്മൾ അവരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരും. വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടാവും, അവർ ഒറ്റപ്പെടുന്നില്ല. അതുകൊണ്ട് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ടെൻഷനൊക്കെ ഒന്ന് മാറി അവരൊന്ന് കൂളാവാനായിട്ട്, അവരുടെ മൈൻഡ് ഒന്ന് ഓക്കെ ആവാനായിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത്ര നേരം ഞാൻ പറഞ്ഞത് ഒരു പെറ്റ് പാരൻറ്റിന് എങ്ങനെ ഇവരെ സേഫാക്കി വെക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് പുറത്ത് സ്ട്രീറ്റിൽ ഒരുപാട് ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ആനിമൽസ് ഉണ്ട്, ഡോഗ്സും കാറ്റ്സും അങ്ങനെ ഒരുപാട് ആനിമൽസ് ഉണ്ട്. അവർക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ല, അവരൊറ്റയ്ക്കാണ്.
ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കില് താരം ലാവി ആയതുകൊണ്ട് ഞാൻ മാക്സിമം ലാവിയുടെ കൂടെ നിന്നിട്ട് വീഡിയോ എടുക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം ശരിക്കും എന്റെ വീഡിയോയിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ലിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇന്ന് ലിയോന് ഭയങ്കര സങ്കടം, ലിയോ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞാൻ ലിയോന്റെ അടുത്ത് പോവാത്തതെന്ന് ആലോചിച്ചിട്ട്. അയ്യോടാ, അപ്പൊ നമുക്ക് കുറച്ച് ലിയോനെയും കൂടി ഒന്ന് കാണിക്കാം. സോ ഉറപ്പായിട്ടും ഒരു പെറ്റ് പാരന്റിന് നല്ലൊരു ആനിമൽ ലവർ ആവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഫെസ്റ്റിവൽ സീസണിലൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പടക്കങ്ങളുടെ വേസ്റ്റ്, ഇപ്പം മത്ത, പൂ, കമ്പിത്തിരി ഇതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വേസ്റ്റ് നമ്മൾ ഒരിക്കലും റോഡിലേക്ക് വലിച്ചെറിയാണ്ടിരിക്കുക. കാരണം ആ ഒരു റോഡിലൂടെയാണ് നമ്മൾ ഈ സ്ട്രീറ്റിലുള്ള ഡോഗ്സും കാറ്റ്സും ഒക്കെ നടക്കുന്നത്. അപ്പം നമ്മൾ ആ വേസ്റ്റ് വലിച്ചെറിയുമ്പോൾ അവരുടെ പോസിനാണ് ഇഞ്ചുറി പറ്റുന്നത്. അപ്പം നമ്മുടെ ഡോഗ്സിൻ്റെ ഒക്കെ പോസിന് ഇഞ്ചുറി പറ്റുമ്പോഴത്തേക്ക് നമ്മൾ എത്രത്തോളം ടെൻഷൻ ആവുന്നുണ്ട്. നമ്മൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അതിന് റെസ്റ്റ് എടുപ്പിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. പക്ഷെ സ്ട്രീറ്റിലുള്ള ഒരു ഡോഗിന് പോ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ആരും നോക്കാനുണ്ടാവില്ല. ആ വേദന അത് ഒറ്റയ്ക്ക് തന്നെ സഹിക്കണം. അതിന് നടക്കാൻ പറ്റില്ല, അതിന് ഭക്ഷണം തേടി പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളുടെ ഒരു മിസ്റ്റേക്ക് കാരണം ഒരു മൃഗത്തിനും ഒരു ജീവിക്കും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം ഒന്ന് സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഫെസ്റ്റിവൽ സീസണിലും അല്ലെങ്കിൽ ഈ മഴക്കാലത്തൊക്കെ ഈ സൗണ്ടിൻ്റെ പ്രഷർ കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഡോഗ്സും കാറ്റ്സും ഒക്കെ എസ്കേപ്പ് ചെയ്യാനായിട്ട് നോക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ സ്ട്രീറ്റിലുള്ള ഡോഗ്സും കാറ്റ്സും ഒക്കെ ആ ഒരു ഏരിയ നിന്ന് മാറി എങ്ങനെയെങ്കിലും സേഫ്റ്റി തേടിയിട്ട് എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കാനായിട്ടാണ് നോക്കുക. അപ്പോൾ ഒളിഞ്ഞിരിക്കാനായിട്ടുള്ള പറ്റിയ മാർഗം വഴിയിലൊക്കെ നിർത്തിയിട്ടുള്ള വണ്ടിയുടെ അടിയിൽ പോയിട്ട് അവർ ഇരിക്കും. അപ്പോൾ അത് നമ്മുടെ വണ്ടിയാണെങ്കിൽ നമ്മളത് അറിയാതെ എടുത്ത് പോകുമ്പം ആ ഡോഗിനാണ് ഇഞ്ചുറി പറ്റുന്നത്, അല്ലെങ്കിൽ ആ മൃഗം ഏതൊരു മൃഗമായിക്കോട്ടെ അതിനാണ് ഇഞ്ചുറി പറ്റുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ വണ്ടി എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിയിലൊന്ന് നോക്കുക, എന്തെങ്കിലും ഒരു ജീവൻ അതിൻ്റെ ഉള്ളിലുണ്ടോ എന്നുള്ളത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെസ്റ്റിവലാണ്, അത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ളതാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു ജീവനും ഒരു തരത്തിലും നമ്മുടെ സെലിബ്രേഷൻ ഒരു അപകടം ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം. അതൊന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ. അത് ഓരോരുത്തരുടെ തീരുമാനമാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ക്രാക്കേഴ്സ് ഒന്നും നമ്മൾ ഒരിക്കലും നമ്മുടെ ഡോഗ്സിൻ്റെയും നമ്മുടെ കാറ്റ്സിൻ്റെ ഒന്നും തൊട്ടടുത്ത് വെക്കരുത്. അവർക്ക് അറിയില്ല ഇത് പടക്കമാണെന്നുള്ളത്. അപ്പോൾ അവർ അതറിയാതെ ചിലപ്പോൾ ഫുഡാണെന്നുള്ള രീതിയിൽ അവർ കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കണ്ടീഷനാണ് സോഡിയം അയൺ പോയ്സണിങ് എന്ന് പറയുന്നത്. അതായത് അവർ പടക്കങ്ങൾ കഴിക്കുന്ന സമയത്ത് സംഭവിക്കുക അവരുടെ ബോഡിയിൽ സോഡിയത്തിൻ്റെ അളവ് വളരെ അധികം കൂടും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഡോഗ്സിന് ഉപ്പ് കൊടുക്കരുതെന്ന്. ഉപ്പ് എന്ന് പറയുന്നത് സോഡിയം ആണ്. അപ്പോൾ ആ പടക്കങ്ങൾ ഇവർ കഴിക്കുമ്പോൾ ആ സോഡിയമാണ് ഇവരുടെ ബോഡിയിൽ കൂടുന്നത്. അതുകൊണ്ടാണ് പടക്കങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു പോയ്സണാണെന്ന് പറയാനുള്ള കാരണം. അപ്പോൾ അബദ്ധത്തിലെങ്ങാനും നമ്മുടെ പെറ്റ്സ് ഇങ്ങനത്തെ പടക്കങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഒരു പോയ്സൺ ഇവരുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണോ കാണിക്കുക ആ സെയിം ലക്ഷണങ്ങൾ തന്നെയായിരിക്കും. അതായത് അവർ വൊമിറ്റ് ചെയ്യും, അവർക്ക് വിശപ്പുണ്ടാവില്ല, ചില ഡോഗ്സിന് ലൂസ് മോഷനും ഉണ്ടാവും, പിന്നെ നല്ലപോലെ ദാഹം ഉണ്ടാവും. അവരെപ്പോഴും ഇങ്ങനെ വെള്ളം കുടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഒരു ലിമിറ്റ് ഇല്ലാണ്ട് അവർ യൂറിൻ പാസ് ചെയ്യും. ഇത്രയും ലക്ഷണങ്ങളാണ് കാണിക്കുക. സോ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് ഷെയർ ചെയ്യാൻ കാരണക്കാരിയായത് നമ്മുടെ ലാവിയാണ് കേട്ടോ. ഞാൻ നിന്നെ പറ്റി ഒന്ന് പുകഴ്ത്തി പറഞ്ഞതാ, അപ്പോഴത്തേക്ക് നീ സ്ഥലം വിട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഇത് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. സാധാരണ ഞാൻ പറയാറ് ഡോഗ് പാരൻസിലേക്ക് ഷെയർ ചെയ്യണം എന്നാണ്, പക്ഷേ ഇത് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം വിഷു ഒക്കെ വരാറായി. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾക്ക് ഒന്ന് മനസ്സ് മാറി ചിന്തിക്കാൻ തോന്നിയാൽ അത് ഞങ്ങളെ മൂന്നുപേരെയും സംബന്ധിച്ചൊരു വലിയ കാര്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം. ക്യാമറ ഓഫാ. എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പല്ല് തേക്കണം, നമുക്ക് പല്ല് തേക്കാം. പല്ല് തേക്കാണ്ട് നിന്നെ ഞാനിന്ന് വിടില്ല ലാബി, വിടില്ല ഞാൻ. എന്താ പരിപാടി ഇവിടെ? ലിയോ എന്താ പരിപാടി?